നമസ്കാരം മലയാളത്തിലേക്ക് സ്വാഗതം നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്തും അതുമായി ബന്ധപ്പെട്ട പുകിലുമൊക്കെ കേരളം നേരത്തെ തന്നെ സാക്ഷ്യം വഹിച്ചതായിരുന്നു ഒന്നാം പിണറായി സർക്കാരിനെ ആകെ തന്നെ കുലുക്കിമറിച്ച ഒരു കേസ് തന്നെയായിരുന്നു അത് ആ ഒരു കേസിന് പിന്നാലെ അതിലെ പ്രതികൾ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് നിരന്തരം ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു നിരവധി ദേശീയ അന്വേഷണ ഏജൻസികൾ ഇവർക്ക് പിന്നാലെ പാഞ്ഞത് കാരണം ഒന്നിനു പിന്നാലെ മറ്റൊന്നിലായി ജാമ്യം ലഭിച്ചിട്ട് പോലും അവർക്ക് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനാകാത്ത ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത് ഏറ്റവും ഒടുവിൽ സ്വപ്ന സുരേഷ് പുറത്തിറങ്ങിയ വാർത്ത ഏവരും കണ്ടതായിരുന്നു എന്നാൽ അതിനു പിന്നാലെ സ്വപ്ന സുരേഷിന് ചില വ്യവസ്ഥകളുണ്ടായിരുന്നു ജാമ്യവ്യവസ്ഥകളുണ്ടായിരുന്നു അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചെറിയ ഇളവുകൾ ലഭിച്ചതായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് വരുന്നത് അതായത് നയതന്ത്ര ചാനൽ വഴി സ്വർണം കടത്താൻ ശ്രമിച്ച കേസിലെ പ്രധാന പ്രതി എന്ന് കണക്ക് കൂട്ടുന്ന സ്വപ്ന സുരേഷിന്റെ ജാമ്യവ്യവസ്ഥകളിലാണ് കൃത്യമായ ഇളവ് നൽകിയിരിക്കുന്നത് എറണാകുളം ജില്ല വിട്ട് പുറത്തു പോകരുതെന്ന ജാമ്യവ്യവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത് ഈ വ്യവസ്ഥയ്ക്കാണ് നിലവിൽ ഇളവ് ലഭിച്ചിരിക്കുന്നത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് സ്വപ്നയ്ക്ക് ഇപ്പോൾ ഇളവ് നൽകിയിരിക്കുന്നത് എറണാകുളം ജില്ല വിട്ട് പോകാൻ അനുമതി ഉണ്ടെങ്കിലും കേരളത്തിന് പുറത്ത് പോകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം തന്നെയാണ് കോടതി മുന്നോട്ട് വയ്ക്കുന്നത് സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്നയ്ക്ക് നേരത്തെ തന്നെ ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ യാതൊരു കാരണവശാലും സ്വപ്ന നിൽക്കുന്ന പ്രത്യേകിച്ചും എറണാകുളം ജില്ല വിട്ട് പുറത്തു പോകാൻ പാടില്ല എന്ന വ്യവസ്ഥയായിരുന്നു മുന്നിലുണ്ടായിരുന്നത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിൽ ജാമ്യം ലഭിച്ചതാകട്ടെ നവംബർ 6ാം തീയതിയായിരുന്നു അതിനു പിന്നാലെ സ്വപ്ന ജയിൽ മോചിതയായി പുറത്തിറങ്ങുകയും ചെയ്തു എന്നാൽ സ്വപ്നയുടെ സ്വന്തം ഭവനമായിട്ടുള്ള തിരുവനന്തപുരത്ത് എത്താനുണ്ടായ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് സ്വപ്ന പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ മുൻകൂർ അനുമതിയില്ലാതെ ജില്ല വിട്ട് പോകരുത് എന്നായിരുന്നു ഈ ഘട്ടത്തിൽ നൽകിയിരുന്ന ജാമ്യ വ്യവസ്ഥയും എന്നാൽ വീട് തിരുവനന്തപുരത്താണെന്നും അതിനാൽ ജില്ല വിട്ട് പോകരുതെന്ന വ്യവസ്ഥ ദയവായി ഒഴിവാക്കി തരണമെന്നുമാണ് കോടതിയോട് സ്വപ്ന അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത് അതുപ്രകാരമാണ് ഇപ്പോൾ കോടതി ഇത്തരത്തിലൊരു വ്യവസ്ഥ ഇളവ് നൽകിയിരിക്കുന്നതും സ്വപ്ന തിരുവനന്തപുരത്തേക്ക് പോകുന്നതിൽ എതിർപ്പില്ലെന്നും എന്നാൽ സംസ്ഥാനം വിട്ട് പോകുന്നുണ്ടെങ്കിൽ മുൻകൂർ തന്നെ അനുമതി വാങ്ങണമെന്നും എൻഫോഴ്സ്മെന്റ് കഴിഞ്ഞ ദിവസം തന്നെ കോടതി അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ തുടർന്നാണ് നിലവിൽ സ്വപ്നയ്ക്ക് ജാമ്യത്തിൽ ഇളവ് നൽകിയിരിക്കുന്നത് അതേസമയം സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നാം പ്രതി സരിത്ത് ഉൾപ്പെടെയുള്ള നാല് പ്രതികൾ ഇന്ന് ജയിൽ മോചിതരായിട്ടുള്ള വാർത്തയാണ് പുറത്തുവരുന്നത് ഒന്നാം പ്രതി സരിത്ത് ഉൾപ്പെടെ നാല് പ്രതികൾക്കാണ് നിലവിൽ ജാമ്യം ലഭിച്ചിരിക്കുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലുള്ള പ്രതികൾക്കെതിരായിട്ടുള്ള കുഫോപോസ റദ്ദാക്കിയതോടെയാണ് അല്ലെങ്കിൽ അതിന്റെ കാലാവധി അവസാനിച്ചതോടെയാണ് ഇപ്പോൾ ഇവർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത് കേസിലെ മുഖ്യ ആസൂത്രകൻ സരിത്ത് ആണെന്നാണ് കസ്റ്റംസിന്റെയും എൻഐയുടെയും കണ്ടെത്തൽ സരിത്ത് കൂടി പുറത്തിറങ്ങിയതോടെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന പ്രതികളെല്ലാം തന്നെ ജയിൽ മോചിതരായി പുറത്തിറങ്ങിയിരിക്കുകയാണ് ജയിലിനുള്ളിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് അനുകൂലമായി മൊഴി നൽകാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിക്കുന്നുവെന്നായിരുന്നു സരിത്ത് കോടതിയിൽ പരാതി നൽകിയിരുന്നത് സരിത്തിന്റെ സുഹൃത്തുക്കളും കൂട്ടുപ്രതികളുമായിട്ടുള്ള സ്വപ്ന സന്ദീപ് നായർ എന്നിവരും നേരത്തെ തന്നെ ജയിൽ മോചിതരായിരുന്നു ഇതോടെ സ്വർണ്ണക്കടത്തിലെ പ്രധാന പ്രതികളെല്ലാം തന്നെ ഇപ്പോൾ ജയിലിനും പുറത്തായി എന്ന് വേണം മനസ്സിലാക്കാൻ 2020 ജൂൺ 30ാം തീയതി ആയിരുന്നു തിരുവനന്തപുരം UAE കോൺസുലേറ്റിന്റെ പേരിലെത്തിയ നയതന്ത്ര ബാഗേജിൽ നിന്നും ഏകദേശം 30 കിലോ സ്വർണം കണ്ടെത്തിയത് തുടർന്ന് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലൊടുവിലാണ് വിവാദമായിട്ടുള്ള സ്വർണ്ണക്കടത്ത് കേസിന്റെ ചുരുളഴിഞ്ഞത് ജൂലൈ 5ാം തീയതി ബാഗേജ് തുറന്ന് പരിശോധിച്ച ഘട്ടത്തിലായിരുന്നു സ്വർണ്ണക്കടത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പുറത്തുവരുന്നത് കോൺസുലേറ്റിലെ മുൻ PRO ആയിരുന്ന സരിത്തിനെയാണ് കേസിൽ ആദ്യം അറസ്റ്റ് ചെയ്തത് പിന്നീടാണ് ബാക്കി കാര്യങ്ങളൊക്കെ പുറത്തു വന്നതും കേസിൽ ഏറ്റവും ഒടുവിൽ ജയിൽ മോചിതനാകുന്നതും സരിത്താണ് എന്നുള്ള പ്രത്യേകതയുമുണ്ട് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത